അമേരിക്കയിലേക്ക് ഒരു ചെറിയ സന്ദർശനത്തിന് എത്തിയ മൂവാറ്റുപുഴ MLA മാത്യു കുഴൽനാടന് അദ്ദേഹവുമായി സംവദിക്കാനും അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളും അമേരിക്കൻ സന്ദർശനത്തെപ്പറ്റിയും എല്ലാം പ്രേക്ഷകരെ അറിയിക്കുവാനുള്ള ഒരവസരമായിട്ട് ഹ്യൂസ്റ്റൺ വോയിസ് ഇങ്ങനെ ഒരു അവസരമൊരുക്കി. ഇതിന് പ്രത്യേകം നന്ദി ശ്രീ മാത്യു കുഴൽനാടന്. ഹ്യൂസ്റ്റൺ വോയിസിൻ്റെ ഈ സംവാദത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ചോദിച്ചാൽ ഇവിടെ അമേരിക്കയിൽ രണ്ടാമത്തെ വരവാണെന്നാണ് എൻ്റെ അറിവ്, മൂന്നാമത്തെ വരവാണ്. പക്ഷേ MLA ആയതിന് ശേഷം ആദ്യമായിട്ടാണ് അമേരിക്കയിൽ വരുന്നത്. അത് ഫോക്കാനൈഡ് സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് ഒന്നെന്നാണ് ഫോമായിട്ട്, ശരിയാണ്. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ വെച്ചായിരുന്നല്ലോ. അപ്പോൾ അവിടുത്തെ പരിപാടികളിൽ പങ്കെടുത്തതിന് ശേഷം ഇങ്ങോട്ട് വരികയായിരുന്നല്ലേ. അപ്പോൾ കുടുംബം, കുടുംബ പശ്ചാത്തലം, നാട് ഇതിനെപ്പറ്റിയൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് പറഞ്ഞാൽ. ഞങ്ങൾ എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയായ കോതമംഗലം താലൂക്ക് മൂവാറ്റുപുഴ നിയോജകമണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള പൈങ്ങോട്ടൂർ പഞ്ചായത്തിലാണ് ഞങ്ങളുടെ കുടുംബം. ഞങ്ങളുടെ കുടുംബം എന്ന് പറയുമ്പോൾ അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങൾ 6 മക്കളും ആണ് ഉള്ളത്. അതിൽ അപ്പച്ചൻ ഇപ്പോൾ ഇല്ല, ഒരു സഹോദരിയും ഇടയ്ക്ക് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ബാക്കിയെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ അമ്മയോടും സഹോദരിയോടൊപ്പം നാട്ടിൽ താമസിക്കുന്നു. പിന്നെ എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭാര്യയും ഒരു മകനും, മകന് 1-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഭാര്യ തിരുവനന്തപുരത്ത് ജോലി സംബന്ധമായി തിരുവനന്തപുരത്താണ് താമസം. അമ്മ, അമ്മച്ചിയും ഞാനും സഹോദരിയും വീട്ടിൽ ഉണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് തീർച്ചയായിട്ടും നിയമസഭയും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം തിരുവനന്തപുരത്താകുമ്പോൾ ഭാര്യയോടും മകനോടും ഒപ്പമായിരിക്കും ഉണ്ടാവുക. അതല്ലെങ്കിൽ അമ്മച്ചിയും സഹോദരിയും ഒത്ത് പൈങ്ങോട്ട് തറവാട്ട് വീട്ടിലാണ് താമസം. ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുണ്ടായ സാഹചര്യം, അതായത് എൻ്റെ ഓർമ്മയിൽ ആദ്യത്തെ, അതായത് കേരള സംസ്ഥാനം രൂപപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് അവിടുത്തെ MLA വന്നത് KM ജോർജ് ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ രാഷ്ട്രീയത്തിലേക്ക് പിന്നെ മാത്യു കുഴൽനാടൻ ഏതാണ്ട് 47 വയസ്സായെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ 47 വയസ്സിനോടകം രാഷ്ട്രീയത്തിൽ ഇറങ്ങി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വളരെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു ഒരു MLA ആയിട്ട് എനിക്ക് തോന്നി. കാരണം നട്ടലിലുള്ള ഒരു പിന്നെ MLA ആയിട്ടാണ് എനിക്ക് അനുഭവത്തിൽ കാണാൻ സാധിച്ചത്. അപ്പം ആ രാഷ്ട്രീയത്തിലേക്കുള്ള വരവ് എങ്ങനെയായിരുന്നു, എന്തായിരുന്നു അതിൻ്റെ സാഹചര്യം? അതിന് മുമ്പേ എന്തെങ്കിലും രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടായിരുന്നു കുടുംബത്തിലോ, അല്ലെങ്കിൽ സ്വന്തമായിട്ടോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ അംഗമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ? ഞങ്ങൾക്ക് അങ്ങനൊരു കുടുംബത്തിൽ രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. പരമ്പരാഗതമായി ഒരു കോൺഗ്രസ് കുടുംബം, അല്ലെങ്കിൽ പഴയൊരു ക്രൈസ്തവ കുടുംബത്തിൻ്റെ പശ്ചാത്തലം എന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് പാരമ്പര്യം ഉണ്ടായിരുന്നു. ഞാൻ സ്കൂൾ കാലഘട്ടം മുതലേ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ബന്ധപ്പെട്ടാണ് പോകുന്നത്. സ്കൂളിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിന് സാധ്യത ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ പഠിച്ചത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. അപ്പോൾ അവിടെ രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല. സ്കൂൾ കഴിഞ്ഞ് കോളേജിൽ ചേർന്ന കാലം മുതലേ വിദ്യാർത്ഥി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിച്ചു വന്നത്. അപ്പോൾ അന്ന് KSU സജീവമായി പ്രവർത്തിച്ചു. പക്ഷേ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവും ഗൗരവത്വത്തിലേക്ക് നീങ്ങുന്നത് 1996 ഞാൻ തിരുവനന്തപുരം ലോ കോളേജിൽ ചേർന്നതിന് ശേഷമാണ്. ലോ കോളേജിൽ വന്ന ഘട്ടം മുതൽ 4 വളരെ സജീവമായി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പലപ്പോഴും പലരും ഒരുപക്ഷെ MLA അതിന് ശേഷമാണ്, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടങ്ങളിലാണ് കൂടുതലായി അറിഞ്ഞിട്ടുള്ളതെങ്കിലും, ഒരുപക്ഷെ കഴിഞ്ഞ 10-28 വർഷക്കാലമായി കേരളത്തിൻ്റെ വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിച്ച ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് ഞാൻ നിയമസഭയിലേക്ക് വരുന്നത്. KSU യൂണിറ്റ് സെക്രട്ടറിയിൽ തുടങ്ങി KSU സംസ്ഥാന വൈസ് പ്രസിഡൻ്റായി, NSU ദേശീയ കൗൺസിൽ അംഗമായി, പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന വൈസ് പ്രസിഡൻറ്റും, പിന്നീട് യൂത്ത് കോൺഗ്രസ്സിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിൽ 4 അന്ന് ഞങ്ങൾ മൊത്തം 6 പേരാണ് ആ കമ്മിറ്റിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. 6 പേരെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി തിരഞ്ഞെടുപ്പിലൂടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി വരുന്നു.
അതിനുശേഷം എൻ്റെ പ്രവർത്തന മണ്ഡലം ഡൽഹിയിലേക്ക് മാറുന്നത് ഞാൻ ഉന്നത വിദ്യാഭ്യാസത്തിനായി ഡൽഹിയിലേക്ക് പോയിരുന്നു. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം ഫില്ലും പി എച്ച് ഡിയും എം ഫിൽ എടുത്തു പി എച്ച് ഡി എടുത്തു. അപ്പോൾ ലോയിൽ അന്താരാഷ്ട്ര വ്യാപാര നിയമത്തിലാണ് എം ഫിലും പി എച്ച് ഡി എടുത്തത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ദീർഘകാലം ഞാൻ ഡൽഹിയിലായിരുന്നു, ഏകദേശം 8 വർഷക്കാലം. അതായത് 2 വർഷം എം ഫില്ലും 5 വർഷം പി എച്ച് ഡിയും. അപ്പോൾ അങ്ങനെ 7 വർഷം. അങ്ങനെ പിന്നീട് എൻ്റെ ഭാര്യയും അവിടെ തന്നെ വിദ്യാർത്ഥിയായിരുന്നുണ്ട്, അവരുടെ പഠനം കഴിയാൻ 1 വർഷം കൂടി എടുത്തുകൊണ്ട് അങ്ങനെ ദീർഘമായി 8 വർഷക്കാലം ഡൽഹിയിലുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം ദേശീയ രാഷ്ട്രീയത്തിൽ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്. ആ സമയത്താണ് രാഹുൽ ഗാന്ധി സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. രാഹുൽ ഗാന്ധിയോടൊപ്പം അദ്ദേഹം പോഷക സംഘടനകളുടെ ചുമതല എടുത്ത് ആണ് പ്രവർത്തനം തുടങ്ങിയത്. ആ സമയത്ത് ഞാൻ ദേശീയ കമ്മിറ്റിയിൽ അംഗമായി യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിച്ചു. പിന്നീട് കേരളത്തിലേക്ക് മടങ്ങി. കേരളത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ കോൺഗ്രസിൻ്റെ ശശി തരൂർ ദേശീയ അധ്യക്ഷനായിട്ടുള്ള, ദേശീയ ചെയർമാനായിട്ടുള്ള പ്രൊഫഷണൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദം ഏറ്റെടുത്താണ് കേരള രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയത്. പിന്നീട് കെ പി സി സി ജനറൽ സെക്രട്ടറിയും കെ പി സി ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. അതായത് ഞങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് 2021 നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതാണ് ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പോൾ നിയമസഭയിലെ ആദ്യമായിട്ടാണ് ഈ 21 ആദ്യമായിട്ടാണ് 2021 കാലഘട്ടത്തിലെ നിയമസഭയിൽ വരികയും ആദ്യമായിട്ട് മത്സരിച്ച് ആദ്യത്തെ മത്സരത്തിൽ ജയിക്കാൻ സാഹചര്യമുണ്ടായി. അങ്ങനെ നിയമസഭയിൽ ഇപ്പോൾ 3 വർഷം ഏകദേശം പൂർത്തിയാക്കി. 3 വർഷമായിട്ടും കെ എം ജോർജ് മുതലുള്ള അവരെ ഞാൻ 62 ജനിച്ച ആളാണ്. അപ്പോഴത്തെ സോറി 52 ജനിച്ച ആളാണ്. അതായത് കേരള സംസ്ഥാനം രൂപപ്പെടുന്നതിനും ഏതാണ്ട് 4 വർഷം മുമ്പ് ജനിച്ച ആളാണ്. അപ്പം 56 കേരള സംസ്ഥാനം രൂപം കൊണ്ടു, 57 കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നു, 59 വിമോചന സമരം വന്നു. അപ്പോൾ ആ വിമോചന സമരം നടക്കുമ്പോൾ എനിക്ക് 7 വയസ്സുണ്ട്. ആ 7 വയസ്സിൽ അമ്മയുടെ കൈ പിടിച്ച് വിമോചന സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചരിത്രം പറയാം. വിദ്യാഭ്യാസം സാറിൻ്റെ പറഞ്ഞു, പിന്നെ ഒരു അഡ്വക്കേറ്റ് ആണെന്നുള്ളത് ആണ്. അത് അപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ അതോ ഉമ്മിളിറ്റ് നിർത്തിയോ? ഇപ്പം ഈ പറഞ്ഞ പോലെ ലോ കോളേജിൽ നിന്നും പഠിച്ചിറങ്ങി 2001 മുതൽ സജീവമായി. ആദ്യം തിരുവനന്തപുരത്തെ ലോ കോളേജിൽ, തിരുവനന്തപുരം ലോ കോളേജിൽ നിന്നാണ് LLB എടുത്തത്. അതിനുശേഷം 2001 കാലഘട്ടത്തിൽ LLB പാസ്സായതിന് ശേഷം അന്ന് മുതൽ, അന്ന് ഈ 2001 ഞാൻ എൻറോൾ ചെയ്ത് അഭിഭാഷകനായി. ആ സമയം മുതൽ പ്രാക്ടീസിൽ വളരെ സജീവമായിട്ടുണ്ട്. ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലായിരിക്കുമ്പോഴും യുവജന രാഷ്ട്രീയത്തിലായിരിക്കുമ്പോഴും ഒരു പ്രൊഫഷൻ എന്ന നിലയിൽ എൻ്റെ അഭിഭാഷക വൃത്തി ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ MLA ആയതിനു ശേഷവും ഞാനത് എൻ്റെ പ്രൊഫഷൻ കൈവിട്ടിട്ടില്ല. കാരണം ഞാനത് എൻ്റെ വരുമാനത്തിന്, തൊഴിലും രാഷ്ട്രീയം സേവനത്തിന് എന്നുള്ളൊരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി യുവജന കാലഘട്ടത്തിലാണ് ഞാൻ അങ്ങനെ ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത്. പുതിയൊരു കാലഘട്ടത്തിൽ വരുമാനത്തിന് തൊഴിൽ, രാഷ്ട്രീയം സേവനം എന്നതായിരിക്കണം പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു രാഷ്ട്രീയക്കാരുടെ അപ്രോച്ച് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി എൻ്റെ പൊളിറ്റിക്സിനോടൊപ്പം എൻ്റെ പ്രൊഫഷനും ഞാൻ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇന്ന് അമേരിക്കയിലേക്ക് പോരുന്നതിൻ്റെ തലേ ദിവസം ഹൈക്കോടതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് ആർഗ്യു ചെയ്ത് തീർത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ പ്രൊഫഷനും പൊളിറ്റിക്സും രണ്ടും കുറച്ച് സ്ട്രഗിളാണ്, കുറച്ച് പാടാണ്, അങ്ങനെ ഇത്ര ഈസി അല്ല. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും രണ്ടും കൂടി ഒന്നിച്ചാണ് മുമ്പോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ രാഷ്ട്രീയത്തിൽ ഇത്രയുമുള്ള അനുഭവം, ചുരുങ്ങിയ കാലത്തുള്ള അനുഭവം കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങൾ വിദേശികൾ കാണുന്ന ആ ഒരു കാഴ്ചപ്പാട് നിന്നും വ്യത്യസ്തമായിട്ടായിരിക്കും കേരളത്തിലുള്ളവർ കാണുന്നത്. അപ്പം വെളിയിൽ നിന്ന് കാണുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു കാര്യം തോന്നിയിട്ടുള്ളത്, ഏതാണ്ട് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, 56 കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം മാറി മാറി വന്നിട്ടുള്ളത് UDF ഗവൺമെൻറ്റും LDF ഗവൺമെൻറ്റുമാണ്. രണ്ടും കൂടെ കൂടിയതും ഉണ്ടായിട്ടുണ്ട്. അതായത് പിന്നെ വലതു ഘടകം മുന്നണി അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ
കേരളത്തിൽ നിന്നുള്ള കുടിയേറ്റം ഏറ്റവും വിദേശത്തേക്ക്, അതായത് ഞാൻ കേരളത്തിന് വെളിയിലേക്കുള്ളതെന്നാണ് ഉദ്ദേശിക്കുന്നത്, അതായത് അന്യ സംസ്ഥാനങ്ങളിലേക്കാകാം അന്യ രാജ്യങ്ങളിലേക്കാകാം അങ്ങനെ വന്നിട്ടുള്ള. ഇപ്പം അമേരിക്കയെ വെച്ച് നോക്കിയാൽ ഇപ്പം പിന്നെ ഇഷ്ടം മലയാളി എവിടെ തിരിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ പ്രദേശമെല്ലാം മലയാളികൾ ഒത്തിരി കോൺസെൻട്രേഷൻ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പം ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഏതാണ്ട് എൻ്റെ നിരീക്ഷണത്തിൽ ഒരു 60s മുതലാണ് കേരളത്തിൽ നിന്നുള്ള കുടിയേറ്റം ശക്തി പ്രാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് എന്തുകൊണ്ടാണ്, അതായത് കേരള സംസ്ഥാനം രൂപീകരിച്ചു മുതലുള്ള കാലഘട്ടത്തിൽ തുടങ്ങിയ പ്രവാസമാണ് കേരളത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. അത് ഒരുപക്ഷെ ഇപ്പോൾ കേരളത്തേക്കാൾ കൂടുതൽ ജനസംഖ്യ മലയാളികൾ കൂടുതൽ വിദേശത്താണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കൃത്യമായ സ്റ്റാറ്റിസ്റ്റിക്സ് എൻ്റെ ഇല്ല, എങ്കിലും എൻ്റെ ഒരു പൊതുവെ വെച്ച് നോക്കിയാൽ, കാരണം അമേരിക്ക മലയാളി ഇല്ലാത്ത ലോകത്തിലൊരിടവും ഇല്ല. അപ്പം ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണ്, അവിടുത്തെ രാഷ്ട്രീയത്തിൻ്റെ പരാജയമാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. രാഷ്ട്രീയത്തിൻ്റെ പരാജയം എന്ന് പറയുന്നതിനേക്കാളും അപ്രോപ്രിയേറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്, അതിന് ഒരു ആൻസർ, അതിൻ്റെ ഒരു റീസൺ പൊളിറ്റിക്കലി അനലൈസ് ചെയ്യപ്പെടേണ്ടതാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സാമ്പത്തിക സാമൂഹ്യ കാരണങ്ങൾ ശക്തമായി അതിൻ്റെ പിന്നിലുണ്ട്. എന്നിരുന്നാൽ പോലും അതിൻ്റെ അകത്തെ രാഷ്ട്രീയ കാരണങ്ങളും ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരു സംസ്ഥാനത്തിൻ്റെ പുരോഗതിയും ഒരു സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് അവിടുത്തെ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ വിഷൻ കൂടി വെച്ചിട്ടാണ്, അവരുടെ ദീർഘവീക്ഷണവും. അതാണല്ലോ ഭരണം, ജനാധിപത്യത്തിൽ ഭരണം, അല്ലെങ്കിൽ ആ ഒരു രാജ്യത്തിൻ്റെ ആണെങ്കിലും സംസ്ഥാനത്തിൻ്റെ ആണെങ്കിലും ഭാവി തീരുമാനിക്കപ്പെടുന്നത് ഭരണകർത്താക്കളുടെ അപ്രോച്ചിൻ്റെ ഭാഗമായിട്ടാണ്. ആ നിലയിൽ നോക്കുമ്പോൾ കേരളം ഒരുപാട് മേഖലകളിൽ നമുക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു, നമ്മൾ രാജ്യത്തെ തന്നെ മികച്ച ഒരു സംസ്ഥാനമായി മാറാൻ കഴിഞ്ഞു. എന്നിരുന്നാൽ പോലും കേരളത്തിൽ നിന്നുമുള്ള ജനങ്ങളുടെ ഒഴുക്ക്, പ്രവാസികളുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെയും വിദ്യാർത്ഥികളുടെയും ഒരു പ്രവാസം, അത് ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിൽ വളരെ വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്കാണ്. മുമ്പുള്ള ഓരോ ഘട്ടത്തിലും മൈഗ്രേഷന് ഓരോ രീതി ഉണ്ടായിരുന്നു. മുമ്പ് കാലഘട്ടങ്ങളിൽ ഒരുപക്ഷെ ഒരു സമയത്ത് ഏറ്റവും മിടുക്കരായ ആളുകൾ അവസരം തേടി പോകുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നെങ്കിൽ, പിന്നീട് ഗൾഫ് ഇതിലേക്ക് വരുമ്പോൾ ജോലിക്ക് വേണ്ടി, അതല്ലെങ്കിൽ എന്തെങ്കിലും നിലയിൽ ഒരു തൊഴിൽ അല്ലെങ്കിൽ തൊഴിൽ കണ്ടെത്തി വരുമാനം കാണുന്നതിന് വേണ്ടിയിട്ട് നാട്ടിൽ നിന്നും മനസ്സുകൊണ്ട് പറിച്ച് നടാതെ, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പോവാതെ ശരീരവും അല്ലെങ്കിൽ അവരുടെ കുടുംബവും ഒക്കെയായി വിദേശത്തേക്ക് പോയി അവിടെ ജോലി ചെയ്ത് പണം സമ്പാദിച്ച് അതുമായി തിരിച്ചു വന്ന് നാട്ടിൽ സെറ്റിലാവുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ തൊഴിലിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവാസം അല്ലെങ്കിൽ കുടിയേറ്റം എന്ന് പറയാൻ കഴിയും. പക്ഷേ തേർഡ് ഫേസിലേക്ക് വരുമ്പോൾ ഏറ്റവും അപകടകരമായ, ഇപ്പോൾ അതിന് ശേഷം ഉണ്ടായൊരു പ്രവാസം എന്ന് പറയാം, അല്ലെങ്കിൽ പ്രയാണമെന്ന് പറയുന്നത്, കേരളം വിട്ട് ഇതര രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഇതര സംസ്ഥാനങ്ങളിലൊക്കെ ജീവിതം തന്നെ അങ്ങോട്ട് മാറ്റി പറിച്ചു നടുന്നതിന് തയ്യാറെടുത്തുള്ള ഒരു പോക്ക് എന്നുള്ളത് വന്നു. ഇപ്പം ഏറ്റവും ഒടുവിലായി ഒരു ഡെസ്പറേറ്റ് മൈഗ്രേഷൻ കേരളത്തിൽ നടന്നത്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, വിദ്യാർത്ഥികളും യുവാക്കളും വളരെ ഒരു നിരാശരായി, നിരാശബോധത്തോടുകൂടി നാട്ടിൽ നിന്നും എങ്ങനെയും പുറത്തു പോകുക, കടക്കുക, രക്ഷപ്പെടുക എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരു ഡെസ്പറേറ്റ് മൈഗ്രേഷൻ്റെ കാഴ്ച. അത് വളരെ അപകടകരമായ, വളരെ ആശങ്കാജനകമായ, ഞങ്ങളെപ്പോലുള്ളവരെ പൊതുരംഗത്ത് നിൽക്കുന്നവരോ രാഷ്ട്രീയ നേതാക്കന്മാരോ എന്നതിനേക്കാൾ ഉപരി ഒരു കേരളത്തിൻ്റെ ഒരു ശരാശരി പൗരൻ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു മലയാളി എന്ന നിലയിൽ വലിയ ആശങ്കയോടുകൂടി നോക്കിക്കാണുന്ന ഒരു പുതിയ ഒരു ട്രെൻഡാണ് അത്. ചെറുപ്പക്കാർ നാടുവിടാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ഞാൻ ഒരു വട്ടം നിയമസഭയിൽ ഇത് ഉന്നയിച്ചിരുന്നു, പക്ഷേ നിർഭാഗ്യവശാൽ സർക്കാർ ആ വിഷയം അന്ന് ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. ഞങ്ങളുടെ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്ന് കേരളത്തിൽ നിന്നും വിദ്യാർത്ഥികൾ, യുവാക്കൾ കൂട്ടത്തോടെ നാടുവിടുന്നതും ഈ ഡെസ്പറേറ്റ് മൈഗ്രേഷനും നമ്മളെ ഭാവിയെ സംബന്ധിച്ച് സംസ്ഥാനത്തെ ബാധിക്കുന്നതാണെന്നും ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ള വിഷയം അവതരിപ്പിച്ചെങ്കിലും അതിനോടൊരു നിഷേധാത്മകമായ സമീപനം, അല്ലെങ്കിൽ അതിനെയൊക്കെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു സമീപനമാണ് സർക്കാരിൻ്റെ ഭാഗം നിർഭാഗ്യവശാലം ഉണ്ടായത്. ഇപ്പോൾ ഈ പ്രവാസം നമ്മൾ നോക്കുമ്പോൾ, അല്ലെങ്കിൽ മലയാളികളുടെ നാടുവിട്ട് ഉള്ള പ്രയാണത്തെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ, ഏറെ ആശങ്കാജനകമായ ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിനെ
അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല, അല്ലെങ്കിൽ നടക്കുന്നത് പണ്ട് മുതലേ ഉണ്ടായിരുന്ന ഒരു സംഭവമാണെന്ന് പറഞ്ഞ് സാർ പറഞ്ഞതുമാതിരി തന്നെ ഒരു നിസാരവൽക്കരിക്കുന്ന ഒരു സമീപനമാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അത് പക്ഷേ അത്ര നിസാരവൽക്കരിക്കേണ്ട കാര്യമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് 60 മുതലുള്ള കുടിയേറ്റത്തെ പറ്റി നമ്മൾ സൂചിപ്പിച്ച അവിടെ ഒരു കാലത്ത് പോയിരുന്നത് പിന്നെ ജീവിക്കാൻ വേണ്ടി പോയിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം പിന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി തന്നെ പോകുന്നു, പോകുന്നവർ തിരിച്ചു വരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ കേരള മലയാളികളില്ലാത്ത ഒരു സ്ഥാനമായി മാറുന്നത് പോലെയും അതുപോലെ തന്നെ മലയാളി എന്ന് പറയുന്ന ആൾ തന്നെ അവിടെ ഏതാണ്ട് എക്സ്റ്റിങ്റ്റ് ആകുന്ന ഒരു കാലഘട്ടം, അതായത് പിന്നെ നമ്മൾ ഈ ചില വന്യമൃഗങ്ങളൊക്കെ അന്യം നിന്ന് പോവുക അല്ലെങ്കിൽ വംശ നാശം സംഭവിക്കുക എന്ന് പറയുന്ന പോലെ കേരളം ഒരു വൃദ്ധസദനമായി മാറുന്നതായിട്ടാണ് പൊതുവെ ഇപ്പോൾ കേട്ടു വരുന്ന ഒരു കാര്യം. അത് അതിന് ഉള്ള പരിഹാരം എന്താണ് എം എൽ എ എന്നുള്ള നിലയ്ക്ക് മാത്യു കുഴലിനാണെന്ന് പറയാനുള്ളത്? ഇപ്പോഴത്തെ ഈ ഒരു മൈഗ്രേഷൻ്റെ ട്രെൻഡ് അറസ്റ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ തടയേണ്ടത് വളരെ അനിവാര്യമാണ്. കാരണം അതല്ലെങ്കിൽ സമീപഭാവിയിൽ കേരളം ഒരു വൃദ്ധസദനം എന്ന് പറയുന്നത് ശരിയല്ലെങ്കിൽ കൂടിയും ഒരു പ്രായമുള്ളവർ മാത്രം അധിവസിക്കുന്ന യുവജനത ചെറുപ്പക്കാർ അല്ലെങ്കിൽ ഒരു ഒരു യങ് വർക്കിംഗ് ഫോഴ്സ് ഇല്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറുകയും അത് കേരളത്തിൻ്റെ എല്ലാ നിലയിലും കേരളത്തിൻ്റെ സാധ്യതകളെ അതി ഗുരുതരമായി പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അതിനെ അഡ്രസ്സ് ചെയ്യാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം നിസ്തർക്കമാണ്, സംശയം നമുക്ക് പറയാൻ കഴിയും. പിന്നെ അതെങ്ങനെയെന്നുള്ളതാണ് അതിൻ്റെ നമ്മൾ ആദ്യത്തെ ഈ ചോദ്യത്തിൻ്റെ ആദ്യ പാർട്ട് അതായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ അവർ മൈഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെ റീസൺ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് ഞാനന്ന് നിയമസഭയിൽ സൂചിപ്പിച്ചിരുന്നു, അതിന് സോഷ്യൽ പൊളിറ്റിക്കൽ ആൻഡ് എക്കണോമിക് റീസൺസ് ഉണ്ട്. അതിന് കേവലം ഒരു സാമ്പത്തിക അല്ലെങ്കിൽ ഒരു ഒരു സാമ്പത്തികമായിട്ടുള്ള ഘടകം മാത്രമായിട്ട് ഞാൻ അതിനെ കാണുന്നില്ല. അതിൻ്റെ അകത്ത് സാമൂഹ്യ അന്തരീക്ഷത്തിൻ്റെ പ്രശ്നമുണ്ട്, രാഷ്ട്രീയ അന്തരീക്ഷത്തിൻ്റെ പ്രശ്നമുണ്ട്, സാമ്പത്തിക അന്തരീക്ഷത്തിൻ്റെ പ്രശ്നമുണ്ട്. ഉദാഹരണത്തിന് ചെറുപ്പക്കാരെ സംബന്ധിച്ച് അൺഎംപ്ലോയ്മെൻ്റ് ആണ് ഏറ്റവും വലിയൊരു ചലഞ്ച്. ഒന്ന്, നമ്മുടെ നാട്ടിൽ അഭ്യസ്ത വിദ്യരായ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ, ദശലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ അവർക്ക് തൊഴിലില്ലാതെ അവരാഗ്രഹിക്കുന്ന ഒരു തൊഴിൽ കിട്ടാതെ അവരലയുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട്. തീർച്ചയായിട്ടും ഒരു കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ചെറുപ്പക്കാരനെ സംബന്ധിച്ച് ഒരു വരുമാനമില്ലാതെ മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ചോദ്യചിഹ്നമാണ് ജീവിതത്തിൽ ഉയർത്തുന്നത്. അത് തന്നെ വലിയൊരു ചലഞ്ചാണ്, വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി അവനെ നിരാശനാക്കുന്നു. ഇനിയിപ്പോൾ രണ്ടാമത്തെ കാര്യം നോക്കിയാൽ അൺഎംപ്ലോയ്മെൻ്റാണ്. അൺഎംപ്ലോയ്മെൻ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ കേവലം 10 അല്ലെങ്കിൽ ഡിഗ്രിയോ കഴിഞ്ഞവർ മാത്രമല്ല, ബിരുദാനന്തര ബിരുദം കഴിഞ്ഞവർ, എൻജിനീയറിംഗ് കഴിഞ്ഞവർ, എം ബി എ കഴിഞ്ഞവർ, എം കോം കഴിഞ്ഞവർ, എം എസ് സി കഴിഞ്ഞവർ, എം സി എ കഴിഞ്ഞവർ എന്ന് വേണ്ട ഉന്നത വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാർ അവർക്ക് കിട്ടിയിട്ടുള്ള ജോലിയോ ഒരിക്കലും അവരുടെ വിദ്യാഭ്യാസത്തിനൊത്ത അല്ലെങ്കിൽ അവരുടെ ഒരു അവർ പഠിച്ച അല്ലെങ്കിൽ അവർ നേടിയ വിദ്യാഭ്യാസത്തിനൊത്ത നിലയിലുള്ള ഒരു തൊഴിലല്ല. പല അവരും 6,000 രൂപയ്ക്കും 7,000 രൂപയ്ക്കും 10,000 രൂപയ്ക്കും 12,000 രൂപയ്ക്കും എം ബി എ കഴിഞ്ഞവരും എൻജിനീയറിംഗ് കഴിഞ്ഞവരും എം കോം കഴിഞ്ഞവരും എം എസ് സി കഴിഞ്ഞവരും ശമ്പളം കുറവാണെന്ന് മാത്രമല്ല ജോലിയുടെ സ്വഭാവവും അതാണ്. എൻജിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു യുവാവ് ഒന്നുകിൽ ഒരു ഷോപ്പിലെ മാനേജറായിട്ട് പോകേണ്ടി വരുന്നു, അതല്ലെങ്കിൽ എം ബി എ കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ ഒരു ചിട്ടിയുടെ കളക്ഷൻ ഏജൻ്റായി നിൽക്കേണ്ടി വരുന്നു, അതല്ലെങ്കിൽ എം കോമും എം എസ് സിയും മികച്ച രീതിയിൽ പാസ്സായ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ അവനെടുക്കുന്ന തൊഴിലെന്ന് പറയുന്നത് അവൻ്റെ പഠനവുമായി ഒരു ബന്ധവുമില്ലാത്ത അല്ലെങ്കിൽ അവൻ്റെ എക്സ്പെർട്ടൈസ് അവൻ്റെ നോളജ് അല്ലെങ്കിൽ അവൻ സമ്പാദിച്ച വിദ്യാഭ്യാസവുമായി ഒരു ബന്ധവുമില്ലാത്ത തൊഴിൽ മേഖലയിലേക്ക് അവൻ ഒരുപക്ഷെ ഒരു ഹോട്ടലിൻ്റെ റിസപ്ഷനിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ജോലിയിൽ പോകുന്നു. അപ്പോൾ അണ്ടർ എംപ്ലോയ്മെൻ്റ് എന്ന് പറയുന്നത് വലിയ അതും നിരാശ ഉളവാക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ മറ്റൊരു സാഹചര്യം ഇതാണ്, ഈ ഇതിൻ്റെ ഒരു എക്കണോമിക് ആസ്പെക്റ്റ് എന്ന് പറയുന്നത് അൺഎംപ്ലോയ്മെൻറ്റും അണ്ടർ എംപ്ലോയ്മെൻറ്റും. അറ്റ് ദ സെയിം ടൈം ഇപ്പോൾ സോഷ്യൽ പാരാമീറ്റേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ
ഇന്നത്തെ ചെറുപ്പം, ഇന്നൊരു ഗ്ലോബലൈസേഷൻ്റെ കാലമാണ് നമുക്കറിയാം. അമേരിക്കയും കൊച്ചിയും അല്ലെങ്കിൽ അമേരിക്കയും നമ്മുടെ ഞങ്ങളുടെ മൂവറ്റുവഴിയോ അതല്ലെങ്കിൽ കടുത്തുരുത്തിയോ അതല്ലെങ്കിൽ കോട്ടയോ പാലായോ കൂത്താട്ടുകളൊന്നുമായിട്ട് അങ്ങനെ ഒത്തിരി ഫാർ ഡിസ്റ്റൻസിലല്ല. കൾച്ചറലി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം ഗ്ലോബലൈസേഷന് ശേഷം ഈ വിരൽത്തുമ്പിൽ എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയുമെന്ന് പറയുന്നതുപോലെ അവർ അമേരിക്കയിലെ ജീവിതവും യൂറോപ്പിലെ ജീവിതവും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലെ ജീവിതവും കാര്യങ്ങളും ദൈനംദിനം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു ജീവിതത്തെക്കുറിച്ചും ജീവിത നിലവാരത്തെക്കുറിച്ചും തൊഴിലിനെക്കുറിച്ചും തൊഴിൽ സാധ്യതകളെക്കുറിച്ചും ഒക്കെ നന്നായി അറിവുള്ളവരാണ്. ദ സെയിം വേ ഇവിടുത്തെ സാമൂഹ്യ സാഹചര്യങ്ങളും സാമൂഹ്യ അന്തരീക്ഷവും സംബന്ധിച്ച് പല രീതിയിലും ഇന്നത്തെ ചെറുപ്പക്കാർ വെൽ അവെയറാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അവരിന്ന് ജീവിക്കുന്ന സാമൂഹ്യ അന്തരീക്ഷത്തെ അവർ വിലയിരുത്തി നോക്കുമ്പോൾ അതിൽ വളരെ ഒരു നിരാശാജനകമായ ഒരു സാമൂഹ്യ അന്തരീക്ഷം നാട്ടിൽ നിന്ന്. ഞാനൊരു പെട്ടെന്ന് മനസ്സിലാവാൻ പാകത്തിന് സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ കേരളത്തിൽ രാത്രി ഈ 10 മണി കഴിഞ്ഞ് ജീവിതം, അല്ലെങ്കിൽ രാത്രി ഒരു വൈകിട്ട് 9 മണി കഴിഞ്ഞാൽ നോർമൽ ലൈഫ് കാണാൻ കഴിയുന്ന നഗരങ്ങൾ എത്രയുണ്ട്? നഗരങ്ങൾ ഒരുപക്ഷെ കൊച്ചിയോ കോഴിക്കോടോ ഈവൻ തിരുവനന്തപുരം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു 9 മണി കഴിഞ്ഞാൽ നഗരം അങ്ങോട്ട് ശാന്തമായ ആൾ ഒഴിഞ്ഞു. പക്ഷേ ഇവർ കാണുന്നത് ഇപ്പോൾ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ടി വിയിലൂടെ അല്ലെങ്കിൽ ഒരു നാടിനെ പരിചയപ്പെടുത്തുമ്പോൾ അവിടെ ഒരു നോർമൽ ലൈഫ് എന്ന് പറയുന്നത് ആളുകൾ വന്ന് ജോലി കഴിഞ്ഞ് വൈകിട്ട് കുളിച്ച് വന്ന് പുറത്തേക്ക് ഇറങ്ങി റിലാക്സ് ചെയ്യുന്ന സമയം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരുപക്ഷെ 9:30 മണിക്കായിരിക്കും. അവർക്ക് രാത്രി ഫുഡ് നൈറ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ തന്നെ തെറ്റിദ്ധരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തെറ്റായി നിർവചിക്കപ്പെട്ട ഒരു ഒരു തെറ്റായ ഒരു കപട സദാചാര ബോധത്തിൻ്റെ പിടിയിൽ ഞെരിഞ്ഞമർന്ന ഒരു വാക്കാണ് നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത്. നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ എന്തോ വിചാരവും അല്ലെങ്കിൽ മദ്യപാനവും ആണെന്നുള്ള തെറ്റിദ്ധാരണ ആൾക്ക് ഉണ്ടായിട്ടുണ്ട്. മറ്റ് പല നഗരങ്ങളിലും അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിലും സ്ത്രീകളടക്കമുള്ളവർ കുട്ടികളുമായി ഫാമിലിയായി ഭക്ഷണം കഴിക്കാൻ വളരെ ശാന്തമായി റിലാക്സ് ചെയ്ത് സ്ട്രെസ് ഫ്രീ ആയിട്ട് അവർ ഒന്ന് ഇറങ്ങുന്ന രാത്രി 10 മണിക്ക് 11 മണിക്കോ 12 മണിക്കോ ഒക്കെ പോകുന്നു, കഴിച്ചിട്ട് വരുന്നു. അപ്പം നൈറ്റ് ലൈഫ് അവർ കാണുകയാണ്. അതുപോലുള്ള കാര്യങ്ങൾ ലിബറൽ സ്പേസസ് അല്ലെങ്കിൽ അങ്ങനത്തെ സാമൂഹ്യ അന്തരീക്ഷങ്ങൾ നമ്മുടെ നാട്ടിലില്ല എന്ന് മാത്രമല്ല, പല നിലയിലും ഇന്നത്തെ ചെറുപ്പക്കാർ ഈ നമ്മൾ പരമ്പരാഗതമായി നമ്മൾ ശീലിച്ചു വന്ന പലതിനോടും അല്ലെങ്കിൽ പല സാമൂഹ്യ സാഹചര്യങ്ങളോടും സാമൂഹ്യ അന്തരീക്ഷങ്ങളോടും പൊരുത്തപ്പെടാൻ കഴിയാത്തവരാണ്. എപ്പോഴും എന്തെങ്കിലും പറഞ്ഞാൽ ജാതിയോ മതമോ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യപ്പെടുന്നൊരു സമൂഹം, അതല്ലെങ്കിൽ എന്തിനും ഏതിനും ഒരു നമ്മൾ ഒരാളുടെ സ്വകാര്യതയെ മാനിക്കാത്ത ഒരു സമീപനം, ഒരാളുടെ വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചൂഴ്ന്നു നോക്കുന്ന അത്. ഈവൻ നമ്മളിപ്പോൾ പറയാം, ഇപ്പം നമുക്ക് നിങ്ങളുടെ ഫീൽഡ് നമ്മുടെ വാർത്തകൾ അല്ലെങ്കിൽ വാർത്ത നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ, ഇതൊന്നും പുതിയൊരു കാലഘട്ടത്തെ ഒരു പുതിയൊരു തലമുറയോ പ്രചോദിപ്പിക്കുന്നതോ അവർ റിലേറ്റ് ചെയ്യുന്നതല്ല. ഇതൊക്കെ ഇറലവൻ്റായിട്ടും ഒട്ടും ഒരു ഒരു പ്രസക്തമല്ലാത്ത വിഷയങ്ങളായി അവർക്ക് തോന്നുകയാണ്. അപ്പോൾ ഒരു സാമൂഹ്യമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ ഒരു ശ്വാസം മുട്ട് അനുഭവിക്കുന്ന ഒരു യുവത്വത്തെ നമുക്കവിടെ കാണാൻ കഴിയും. അതൊരു പ്രശ്നമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ സാമൂഹ്യമായിട്ടുള്ള ഒരു ഒരു കുറച്ചുകൂടി ലിബറൽ സ്പേസസിലേക്ക് പോകാനുള്ളത് പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ വിദേശത്ത് പോകുന്ന കുട്ടികളാരും വളരെ ഇപ്പോൾ എല്ലാവരുടെയും ധാരണ കേരളം വിട്ട് നിന്ന് ഒന്നല്ലേ അമേരിക്കയിലേക്ക് വന്നാൽ അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് വന്നാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോയാൽ വെറുതെ വീട്ടിലിരുന്ന് വീട്ടിലിരിക്കുമ്പോൾ വളരെ സുഭിക്ഷമായ ഭക്ഷണവും സുഭിക്ഷമായ കാറും വണ്ടിയും സംവിധാനങ്ങളും എല്ലാം വരും, പിന്നെ ഒന്നും നോക്കാൻ. നോ, ദേ ആർ വർക്കിംഗ് സോ ഹാർഡ്. അപ്പം നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. അമേരിക്കയിൽ തൊഴിലെടുക്കാതെ അധ്വാനിക്കാതെ ഏതെങ്കിലും ഒരാൾക്ക് ജീവിക്കാൻ കഴിയും. അപ്പം നല്ല നിലയിൽ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഠിനാധ്വാനം തന്നെ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. ഈ വരുന്ന കുട്ടികളും എല്ലാം വളരെ കഠിനാധ്വാനം ചെയ്യുകയാണ്, അതല്ലാതെ അവരാരും സൂചിക്കുകയല്ല. പക്ഷേ ആ കഠിനാധ്വാനം ചെയ്യുമ്പോഴും അവരെ പിടിച്ചു നിർത്തുന്ന കോമ്പൻസേറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം അവർക്കൊരു റിലാക്സിംഗ് ആണ്. അവർക്ക് ഒരു ശ്വാസം വിടാൻ കഴിയുന്ന അവർക്ക് കുറച്ചുകൂടി ഒരു ഒരു ഇതാണ്. അതാണ് അവിടെ മെയിനായിട്ടുള്ള പ്രശ്നം. അവിടെയാണ് ഇപ്പോൾ ഇവിടെ വന്ന് വലിയ ശമ്പളത്തിലോ അല്ലെങ്കിൽ വലിയ ആഡംബരങ്ങളിലോ അല്ലെങ്കിൽ സൗഭാഗ്യങ്ങളിലോ മുഴുകിയില്ലെങ്കിൽ പോലും ഒരു കുറച്ചുകൂടി റിലാക്സിംഗ് ആയിട്ടുള്ള ലിബറലായിട്ടുള്ള സാമൂഹ്യ അന്തരീക്ഷത്തിൽ വന്നതിൻ്റെ ഒരു സന്തോഷം അവനനുഭവിക്കും. അത് ആ നാട്ടിൽ അതുമില്ല ഈ തൊഴിലുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദേ ഫീൽ ബെറ്റർ, ഐ മീൻ അല്ലെങ്കിൽ അവിടത്തേനേക്കാൾ ബെറ്റർ ആണോ ഇവിടെ വെച്ചാൽ ബെറ്റർ ആണെന്ന് പറയും. അപ്പോൾ ഇതിനെ നമ്മൾ കാണണം. പിന്നെ രാഷ്ട്രീയ അന്തരീക്ഷം നമ്മൾ പറഞ്ഞാൽ നമുക്കറിയാം, നിന്ന് ഇന്നത്തെ തലമുറ രാഷ്ട്രീയത്തോട് വളരെ അകന്ന് നിൽക്കാൻ കാരണം എന്താണ്? നമ്മൾ കേരളത്തിൽ നമ്മൾ പരിശോധിച്ചാൽ കഴിവും പ്രാപ്തിയും നല്ല കാഴ്ചപ്പാടുമുള്ള ചെറുപ്പക്കാരുണ്ടെങ്കിലും
അവരാരും വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ നമ്മൾ പരിശോധിച്ചാൽ സാമൂഹ്യ വിരുദ്ധരെന്ന് പറയാൻ കഴിയുന്ന, ഞാൻ ആ വാക്കുപയോഗിക്കുന്ന ക്ഷമിക്കണം, പലപ്പോഴും ഇനി ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും ഒട്ടും ക്വാളിറ്റി ലൈഫിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാത്തവരുമൊക്കെ ലീഡർഷിപ്പിൽ വരികയും വിദ്യാർത്ഥി യുവജന സംഘടനകളെ തന്നെ പൊതു സമൂഹത്തിന് മുമ്പിൽ വിലയിരുത്തപ്പെടുന്നത് അല്ലെങ്കിൽ കോടതികളുടെ വിമർശനമൊക്കെ വരുന്ന അവർ ചെയ്യുന്ന കാര്യങ്ങൾ രീതികളൊക്കെ അങ്ങേയറ്റം ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള വളരെ ഡെസ്പറേറ്റും ഡിസപ്പോയിൻറ്റിങ്ങും ആയിട്ടുള്ള ഒരു സമീപന രീതികളാണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് പൊളിറ്റിക്കലി നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒട്ടും ഒരു ഹോപ്പ് കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉരുത്തിരിഞ്ഞ് വരുന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും രാഷ്ട്രീയപരമായിട്ടും പുതിയ ഒരു തലമുറയെ ഒട്ടും പ്രചോദിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം നാട്ടിലില്ലാത്തതുകൊണ്ടാണ് ജനത യുവജനത വിദ്യാർത്ഥികൾ ഇതുപോലെ നാടുവിടുന്നത്. അതുകൊണ്ട് ആ അന്തരീക്ഷങ്ങൾക്ക് മാറ്റം വരിക എന്നുള്ളതാണ് ഇതിൻ്റെ പരിഹാരമായി ഞാൻ കാണുന്നത്. കേരള സംസ്ഥാനം രൂപപ്പെട്ടതിന് ശേഷം ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഈ രണ്ട് പാർട്ടികളും പ്രധാനമായിട്ട് ഞാൻ ജസ്റ്റ് രണ്ടായിട്ട് തിരിക്കുകയാണ്, അതായത് ഇടതും വലുതും എന്നുള്ള രണ്ട് പക്ഷം. ആ രണ്ട് പക്ഷങ്ങൾ ഭരിച്ചിട്ട് കേരളം വികസിച്ചു എന്ന് ഒരിടത്ത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം കൊണ്ടാണോ, അതോ എനിക്ക് തോന്നിയിരിക്കുന്നത് അതിനേക്കാൾ കൂടുതലായിട്ട് ആ 60s മുതൽ ആണ് ഏറ്റവും കുടിയേറ്റം ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്, ആ കാലഘട്ടം മുതലാണ്, ഫ്രം 60s. അപ്പോൾ ആ 60s മുതൽ പിന്നെ കേരളം ഏതെങ്കിലും വിധത്തിൽ ഇപ്പം നാട്ടിലോട്ട് ഇറങ്ങി തിരിച്ചാൽ ഇഷ്ടംപോലെ വലിയ വിലപിടിപ്പുള്ള കെട്ടിടങ്ങളൊക്കെ ധാരാളം ഉണ്ടാകുന്നുണ്ട്. അത് ഭരണത്തിൻ്റെ നേട്ടമാണോ അല്ലാതെ അതോ പ്രവാസികളുടെ പണം വന്നുണ്ടായ സമ്പൽ സമൃദ്ധിയാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. എനിക്കത് തോന്നിയിരിക്കുന്നത് ഭരണ നേട്ടത്തിനേക്കാളും ആ പ്രവാസികൾ അന്യരാജ്യത്ത് പോയി പണം അയച്ച് കേരളം അഭിവൃദ്ധിപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ആ ഭരണാധികാരികളുടെ പരാജയമല്ലേ അത് കാണിക്കുന്നത്? അതിൻ്റെ പറ്റി അഭിപ്രായം എന്താണ്? അല്ല, അതിൻ്റെ ഒരു പാർഷ്യലായിട്ട് അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം കേരളത്തിൻ്റെ റെമിറ്റൻസ് അല്ലെങ്കിൽ കേരളത്തിലെ ജനറേറ്റ് ചെയ്യുന്ന പണത്തിൻ്റെ ഏകദേശം കാലാന്തരത്തിൽ അതിന് മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഒരു വലിയൊരു പീരീഡ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 20% മുതൽ 30% വരെ കേരളത്തിലെ ജനറേറ്റ് ചെയ്യുന്ന പണം എന്ന് പറയുന്നത് ഫോറിൻ റെമിറ്റൻസ്, വിദേശ പ്രവാസികൾ പുറത്തുനിന്ന് കേരളത്തിലേക്ക് അയക്കുന്ന പണമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കേരളത്തിൻ്റെ സമ്പദ്ഘടന പഠിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ വലിയ മാറ്റങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിലുണ്ടായിട്ടുണ്ട്. കേരളത്തിൽ നല്ല വീടുകൾ, മറ്റ് സ്ഥാപനങ്ങൾ, മറ്റ് കടമുറികൾ, കെട്ടിടങ്ങൾ, കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ്, ഇൻവെസ്റ്റ്മെൻറ്റ്സ്, ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്സ് ഒക്കെ അതിൻ്റെ പിന്നിലൊക്കെ പ്രവാസികളുടെ അധ്വാനത്തിൻ്റെ പണം അവിടെ കേരളത്തിൽ പണം. കേരളത്തിൻ്റെ വികസനത്തിൻ്റെ വലിയൊരു പങ്ക് പ്രവാസികൾ വഹിച്ചിട്ടുണ്ടെന്നുള്ളത് ആരും തർക്കിക്കുമെന്ന് എനിക്ക് ഒരു രാഷ്ട്രീയ നേതാവും അതിനെ ഡിസ്പ്യൂട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതനുസരിച്ചുള്ള ഒരു അന്തരീക്ഷം വന്നാൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാനും നമുക്ക് കഴിഞ്ഞില്ല. പണ്ട് എനിക്ക് 80s ഇറങ്ങിയ ആ ഒരു സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഒരു പ്രവാസി അവൻ്റെ അധ്വാനം കൊണ്ടുവന്ന് ഒരു ബസ് വാങ്ങി ഓടിക്കാൻ ശ്രമിച്ച മോഹൻലാലിൻ്റെ കഥാപാത്രത്തെ നമുക്ക് ഓർമ്മയുണ്ട്. അതൊരു സമൂഹത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് അദ്ദേഹത്തിന്. അപ്പം അന്ന് മുതലേ നിൽക്കുന്ന അന്തരീക്ഷം അതാണ്. അടുത്തിടയ്ക്ക് ഞാൻ പറഞ്ഞു 80s മുതൽ അതേ സംഭവം, അതിൻ്റെ ആളുകളോ കാലഘട്ടമോ ഊരും പേരും മാറി എന്നുള്ളതല്ലാതെ അത് 2023 അത് സംഭവിക്കുകയാണ്. 24-23 അന്തരീക്ഷം മാറിയിട്ടില്ല. അപ്പം അത് കാണിക്കും നമുക്ക് അടിസ്ഥാനപരമായി കേരളത്തിലെ സാഹചര്യങ്ങളെ മാറ്റുന്നതിൽ പരാജയം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയോ ഏതെങ്കിലും ഒരു മുന്നണിയോ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഓവർ ദി ഇയേഴ്സ് ഭരണം നടത്തിയ എല്ലാവർക്കും അതിൽ ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ കുറേയൊക്കെ മാറി വരുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ മാറി വരുന്നുണ്ടെന്ന് ഞാനൊരു ഒരു ഒരു ശുഭാപ്തി വിശ്വാസമുള്ള ആളാണ്. അതുകൊണ്ട് അങ്ങനെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്നാലും ഇതൊന്നും പോരാം, ഒരു വലിയ ഡ്രാസ്റ്റിക് ചേഞ്ച് കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പിൽ ഉണ്ടാകണം, പൊളിറ്റിക്കൽ അപ്രോച്ചിലുണ്ടാകണം, അഡ്മിനിസ്ട്രേഷനിലുണ്ടാകണം, കാഴ്ചപ്പാടിലുണ്ടാവണം. കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു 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 ഭരണ രംഗത്ത് കാതലായ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ ഈ തരത്തിലുള്ള ഒരു അന്തരീക്ഷത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന പോലുള്ള പ്രോഗ്രസ് സാധ്യമാവത്തുള്ളൂ. പ്രവാസികളുടെ
സംഭാവന നിസ്തുലമാണ്. നമ്മൾ കേരളം എന്നും പ്രവാസികളോട് കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് വീടുകളിൽ എത്രയോ തലമുറകളുടെ വിദ്യാഭ്യാസം സാധ്യമാക്കിയത്, എത്രയോ തലമുറകളുടെ വിദ്യാഭ്യാസം സാധ്യമാക്കിയത് പ്രവാസികൾ അയച്ച പണമാണ്. കുട്ടികളെ തന്നെ സ്കൂളുകളിൽ കോളേജുകളിൽ പഠിപ്പിക്കാൻ കഴിഞ്ഞത് അവരുടെ അച്ഛനും അമ്മയും ഒക്കെ വിദേശത്ത് പോയി അധ്വാനിച്ച പണം കൊണ്ടാണ്. പിന്നെ പലരും പല വീടുകളിലും എത്രയോ വീടുകൾ വളരെ ശോചനീയമായിരുന്ന വീടുകൾ മാറ്റി പുതിയ വീടുകൾ പണിയാൻ കഴിഞ്ഞത് മക്കൾ, ഒന്നിലിപ്പം മക്കളിപ്പം നേഴ്സും കഴിഞ്ഞ് വിദേശത്ത് പോയ അവരുണ്ട്. അവരുടെയൊക്കെ അധ്വാനത്തിൻ്റെ പല നമ്മൾ കൺമുമ്പിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രവാസികളോട് തീർച്ചയായിട്ടും കേരള സമൂഹത്തിന് വലിയ കടപ്പാടുണ്ട്, അതാരും നിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പൊതുവെ ഇപ്പോൾ കണ്ടുവരുന്ന ചില കാര്യങ്ങൾ, വിദ്യാഭ്യാസം കഷ്ടപ്പെട്ട പിന്നെ രണ്ടും മൂന്നും ഡിഗ്രികളും എടുത്ത് പ്രൊഫഷണൽ ഇതെല്ലാം നടത്തി പി എസ് സി ടെസ്റ്റും ഒക്കെ എഴുതി വളരെ കാത്തിരിക്കുന്ന സന്ദർഭങ്ങളിൽ പലപ്പോഴും പറ്റുന്നത് പാർട്ടിക്കാര് ഇടപെട്ട്, ഞാൻ ഒരു പാർട്ടിയെ പ്രത്യേകം എടുത്ത് പറയുകയല്ല, ഞാനത് കണ്ടിട്ടുണ്ട്. കാര്യം ഞാൻ പിന്നെ നാട്ടിൽ ജീവിച്ചപ്പോഴത്തേനും ഞാൻ എനിക്കൊരു ജോലി കിട്ടാൻ അർഹത ഉണ്ടായിരുന്ന അന്ന് കൈക്കൂലി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ജോലി ഞാൻ കൃത്യമായിട്ടൊന്നും പറയുന്നില്ല, ഒരു സർക്കാർ ഉദ്യോഗത്തിൽ കയറാനുള്ള റിട്ടൺ ടെസ്റ്റും ഫിസിക്കൽ ടെസ്റ്റും എല്ലാം പാസ്സായിട്ടും അന്നൊരു 50,000 രൂപ കൈക്കൂലി കൊടുക്കാനുണ്ടായിരുന്നെങ്കിൽ ജോലി കിട്ടുക, കൊടുക്കാഞ്ഞത് കാരണം ആ ജോലി നഷ്ടപ്പെട്ട അനുഭവം എനിക്കുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ ഇപ്പോൾ ഈ പഠിച്ചു വരുന്ന കുട്ടികൾ അതായത് അർഹതപ്പെട്ടവർ നിൽക്കുമ്പോൾ ചില സർക്കാരുകൾ അവരുടെ പിന്നണി ആൾക്കാരും കൂടെ ഇടപെട്ട് അവർക്ക് ജോലി കൊടുക്കുന്നതും അതുപോലെ തന്നെ പിന്നെ ഉന്നത ബിരുദങ്ങൾ പോലും കാശ് കൊടുത്താൽ കിട്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ട്. ആ പിന്നെ അത് അതിനെപ്പറ്റി അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ സാമൂഹ്യ അന്തരീക്ഷങ്ങളിൽ, യുവാക്കളെ നിരാശപ്പെടുത്തുന്ന സാമൂഹ്യ അന്തരീക്ഷങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ച ഈ വിഷയം. കാരണം നമ്മുടെ ഞാനിപ്പോൾ എം എൽ എ ആയിരിക്കുമ്പോൾ തന്നെ എന്നെ എത്രയോ പേരാണ് ചെറുപ്പക്കാർ കാണാൻ വരുന്നത്. അവരുടെ വിഷമം എന്ന് പറയുന്നത് അവരൊക്കെ നല്ല മിടുക്കരും കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരും നന്നായി പഠിച്ച് രാ മുഴുവൻ ഇരുന്ന് പഠിച്ച് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാമെന്ന് വെച്ചാൽ എന്ത് പ്രയാസമാണെന്ന് നമുക്കറിയാം. പി എസ് സി പരീക്ഷ പാസ്സായി റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച് ഒരു ജോലി കിട്ടി ജീവിതം ശോഭനമാകും അല്ലെങ്കിൽ സുരക്ഷിതമാകുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവരാണ്. അവരുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി 3 വർഷമാണ്. 1 വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു, 2.5 വർഷം കഴിഞ്ഞു, ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒരു നിയമനവും ഈ സർക്കാർ നടത്തുന്നില്ല. സാറ് നിയമസഭയിൽ ഉന്നയിച്ച് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ഇന്ന ഇതിൽ ഇത്ര വേക്കൻസി നിൽക്കുന്നു, അവിടെ എല്ലാം താൽക്കാലിക ആളുകളെ നിയമിച്ച് കോൺട്രാക്ട് ബേസിൽ ആളെടുത്ത് സ്വജനപക്ഷപാതം നടത്തി, ഞങ്ങൾക്ക് രാജ്യത്തും രാഷ്ട്രീയപരമായ പിടിയില്ലാത്തതുകൊണ്ട് ഞങ്ങളാരും വന്നുമില്ല. അപ്പോൾ ആ നിലയിൽ ഞങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്. ഇനി എത്രയോ തന്നെ ഞാനിപ്പോൾ എം എൽ എ മത്സരിക്കുന്നതിന് മുമ്പ് അവസാനം പങ്കെടുത്ത സമരം എന്ന് പറയുന്ന പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ സമരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഞാൻ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ചെന്ന കണ്ട കാഴ്ച അത് നമ്മളാരും സഹിക്കില്ല. കാരണം ഇതുപോലെ മിടുക്കരായ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഈ അന്നത്തെ സർക്കാരിൻ്റെ, ഞാന്ന് അദ്ദേഹത്തിന് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സലിയാൻ എന്ന് വിചാരിച്ചിട്ട് അവർ തിരുവനന്തപുരത്ത് ചുട്ടുപൊള്ളുന്ന ടാർ റോഡിൽ മുട്ടിലിഴഞ്ഞ് സമരം ചെയ്യുകയാണ്. മുട്ടുകുത്തി അവർ നടക്കുകയാണ് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലൂടെ. അവർ സമരം ചെയ്യുന്നത് ഏതെങ്കിലും സർക്കാരിനെ അട്ടിമറിക്കാനോ അധികാരം പിടിക്കാനോ ആരെയും തോൽപ്പിക്കാനോ അല്ല, സ്വന്തമായി അധ്വാനിച്ച് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചവർ അവർക്ക് അർഹതപ്പെട്ട ജോലി നൽകണമെന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ മുട്ടിലിഴയുമ്പോൾ അതിനോട് പോലും നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്ന ഒരു സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ അവരുടെ നിരാശ നമ്മൾ എത്രമാത്രം വലുതായിരിക്കുന്നു കാണാതിരിക്കരുത്. അവസാനം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, കേരളത്തിൽ ഇതുപോലെ പി എസ് സി ഉദ്യോഗാർത്ഥികൾ നടത്തിയൊരു സമരം പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ തിരുവനന്തപുരത്ത് എഴുതി ഒരു ബോർഡ് പ്രദർശിപ്പിച്ച അല്ലെങ്കിൽ അവർ അവസാനം എഴുതി ഒരു വാചകമുണ്ട് അവർ മടങ്ങിപ്പോകുന്നതിന് മുമ്പ്, ഞങ്ങൾ പരാജയപ്പെട്ടു മടങ്ങുകയാണെന്ന്. കേരളത്തിലെ യുവാക്കളുടെ മനസ്സിൻ്റെ ഒരു പരിച്ഛേദമാണ് ആ വിദ്യാർത്ഥികൾ അവിടെ കുറിച്ച് ഞങ്ങൾ പരാജയപ്പെട്ട് മടങ്ങുന്നുവെന്ന്. അങ്ങനെ സാധാരണ വിദ്യാർത്ഥികൾ ഒരു സമരം തോറ്റാലും അങ്ങനെ എഴുതത്തില്ല. ദാറ്റ് ഇസ് ഔട്ട് ഓഫ് ഡെസ്പിറേഷൻ, ഡിസപ്പോയിൻമെൻറ്റ്. അപ്പം അത്രയും നിരാശയും അത്രയും ഒരു അരക്ഷിതബോധവും യുവാക്കളെ വേട്ടയാടുകയാണ്. അങ്ങനെയുള്ളവർ നാട് വിട്ടു പോയില്ലെങ്കിലും അത്ഭുതമുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞ സാഹചര്യങ്ങളൊക്കെ ഈ സ്വജനപക്ഷപാതവും അർഹതയില്ലാത്തവർക്ക് തൊഴിൽ നൽകുകയും വിദ്യാഭ്യാസം അട്ടിമറിച്ച് പാർട്ടിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് ബിരുദവും ബിരുദാനന്തര ബിരുദവും ദാനമായി നൽകി മാർക്ക് ദാനമായി നൽകുകയൊക്കെ ചെയ്യുന്ന സാമൂഹ്യ അല്ലെങ്കിൽ അങ്ങനത്തെ വ്യവസ്ഥിതി യുവാക്കളെ കൂടുതൽ നിരാശരാക്കി നാടുവിടാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഘടകങ്ങളിൽ ഒന്നു തന്നെയാണ്, സംശയമില്ല.
മാത്യു കുഴൽനാടൻ ഈ പിന്നെ അമേരിക്കയിൽ ഇപ്പം മൂന്ന് വട്ടം വന്നെന്ന് പറഞ്ഞു. അതായത് കേരളത്തിൽ ജീവിച്ച ഒരാളെന്നുള്ള നിലയിൽ അമേരിക്കയിൽ ഈ രണ്ട് മൂന്ന് തവണ വന്ന് സഞ്ചരിച്ചുകൊണ്ട് മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവിടുന്ന് പകർത്താൻ കൊള്ളുന്ന കാര്യങ്ങൾ എന്തൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്? അയ്യോ, നമ്മൾ അമേരിക്കയും കേരളവുമായി നമുക്ക് കമ്പയർ ചെയ്ത് സംസാരിക്കാനോ ചിന്തിക്കാനോ കഴിയാത്ത അത്രയൊരു അജഗജാന്തര വ്യത്യാസമുണ്ടല്ലോ. പക്ഷെ ഓഫ് കോഴ്സ് പക്ഷേ ഇവിടെ വരുമ്പോൾ അങ്ങ് സൂചിപ്പിച്ച പോലെ ഇവിടുന്ന് ധാരാളം ലെസൺസ്, ധാരാളം പാഠങ്ങൾ ആർക്കും നമ്മുടെ ഭരണാധികാരികളൊക്കെ വന്ന് കാണുന്നതാണ്. ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ലൈഫ് എന്തുമാത്രം ഈസിയാക്കും, എന്തുമാത്രം ഹാസിൽ ഫ്രീ ആക്കും എന്നതാണ് ഒന്നാമത്തെ ലെസൺ. മാത്രമല്ല ഏറ്റവും പെട്ടെന്ന് മനസ്സിലാകാവുന്ന, പെട്ടെന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന അപ്പീലിംഗ് ആയിട്ടുള്ളതും വലിയ ഗവേഷണമില്ലാതെ ആർക്കും ബോധ്യപ്പെടുന്നതായിട്ട് അമേരിക്കയിൽ ചുമ്മാ വന്ന് ഒന്ന് കറങ്ങിയിട്ട് പോകുന്ന ആൾക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു ഓർഡർലി ലൈഫ്, എല്ലാത്തിനും ഒരു വ്യവസ്ഥ ഉണ്ട്. ആ വ്യവസ്ഥ ഉള്ളപ്പോൾ ലൈഫാണ് ഈസിയാവുന്നത്. അതല്ലാണ്ട് അതുകൊണ്ട് വേറെ ഒന്നുമല്ല. ഇൻഫ്രാസ്ട്രക്ചർ, നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ഉള്ളപ്പോൾ ലൈഫാണ് ഈസിയാവുന്നത്. ഒരു ഓർഡർലി ലൈഫ് എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യൻ സ്ട്രെസ് ഫ്രീ ആവുകയാണ്. അപ്പോൾ അതൊരു വലിയൊരു പരിധി. നമ്മുടെ നാട്ടിൽ ഒരു വാഹനം ഓടിച്ച് ഒരു 50 കിലോമീറ്റർ ട്രാവൽ ചെയ്യണം, അതാണ് ഞാൻ പ്രത്യേകം. അതെ, അപ്പോൾ ഒരു ശരാശരി മലയാളി ആ ഒരു 50 കിലോമീറ്റർ ട്രാവൽ ചെയ്യുമ്പോൾ എടുക്കുന്ന ഒരു മെൻ്റൽ സ്ട്രെസ് ഉണ്ട് ആ റൂട്ടിൽ. ആ റൂട്ടിൽ അവൻ അത്രയും ഇവിടെ അമേരിക്കയിൽ 500 കിലോമീറ്റർ സഞ്ചരിച്ച് പോകുന്ന ഒരാൾക്ക് ആ മെൻ്റൽ സ്ട്രെസ്സിൻ്റെ 10-ൽ 1 വേണ്ടി വരില്ല. ഇത് നമ്മളെ ഇങ്ങനെ നമ്മുടെ ഭരണാധികാരികൾ പറഞ്ഞ് മനസ്സിലാക്കും. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമുണ്ട്? അപ്പോൾ ഇവിടെ റോഡ് വെച്ചാൽ നിങ്ങളുടെ പ്രശ്നമെല്ലാം മാറുമോ എന്ന് ചോദിച്ച ആളുകളുണ്ട്. ഈ വിഷയം നമ്മൾ പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ, ഇപ്പോൾ ഇവിടെ റോഡ് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളുടെ വിഷയമെല്ലാം തീരുമെന്ന് ചോദിച്ചവരോട് എന്ത് മറുപടി പറയാൻ കഴിയും? പക്ഷേ ആ ഒരു മെൻ്റൽ സ്ട്രെസ് ജീവിതത്തിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയം മുതൽ തുടങ്ങുകയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ സർക്കാർ ആഫീസുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തന രീതികൾ, കാര്യങ്ങൾ. ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റോ ഒരു കടലാസോ സർക്കാരിൽ നിന്ന് വാങ്ങിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ശരാശരി മലയാളി കേരളത്തിൽ എടുക്കേണ്ട മെൻ്റൽ സ്ട്രെസ് നിങ്ങൾ അങ്ങനെ കണക്കൂട്ടുക. ഇവിടെ നിങ്ങളിപ്പോൾ ഒരു സർക്കാരിൽ നിന്നൊരു കടലാസ് കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തുന്ന എഫേർട്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ അവിടെയാണ് ലൈഫിൻ്റെ ഒരു ലൈഫ് ഈസ്. അമേരിക്കയിലെ ജീവിതം കുറച്ചുകൂടി സുഗമവും കുറച്ചുകൂടി റിലാക്സിങ് ആവുന്ന അവിടെയാണ്. അതല്ലാതെ മറ്റു സാഹചര്യം ഇങ്ങനെ 100 കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും അമേരിക്ക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഏറ്റവും എല്ലാവർക്കും മനസ്സിലാവേണ്ട ഒരു കാര്യം, നമ്മൾ ചുമ്മാ വെറുതെ കണ്ണോടിച്ചെന്ന് പരിസരത്തേക്ക് നോക്കിയാൽ അത് മനസ്സിന് തരുന്നൊരു ശാന്തത, ഒന്ന് വൃത്തിയുള്ള ഒരു ഒരു പൊതു ഇടങ്ങൾ, വൃത്തിയുള്ള നിങ്ങളുടെ വീട് നിങ്ങൾ എത്ര ശുദ്ധിയാക്കി വെച്ചാലും അല്ലെങ്കിൽ എത്ര ഓർഡർലി ആക്കി വെച്ചാലും എത്ര ടൈഡി ആയിട്ട് വെച്ചാലും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേരളത്തിൽ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഒരു 5 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ നിങ്ങളെ കണ്ണുകൊണ്ടും നിങ്ങൾ കാതുകൊണ്ടും നിങ്ങൾ മൂക്കുകൊണ്ടും ശ്വസിക്കുകയും കേൾക്കുകയും കാണുകയും ചെയ്യുന്ന കാഴ്ചയും സ്വരവും മണവും എല്ലാം നിങ്ങളിലുണ്ടാക്കുന്ന ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ആ പരിസര വൃത്തിയില്ലായ്മ, അതുണ്ടാക്കുന്ന ഒരു സ്ട്രെസ്സും അതുണ്ടാക്കുന്ന ഒരു ഡിസപ്പോയിൻമെൻറ്റും ഉണ്ട്. അതിപ്പോൾ അങ്ങനെ മെഷർ ചെയ്യാൻ പറ്റുമെന്ന് മെഷർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് അമേരിക്കയിൽ വരുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു എന്തുകൊണ്ടാണ് യൂറോപ്യൻ കൺട്രിയിൽ അല്ലെങ്കിൽ അമേരിക്കയിൽ വരുമ്പോൾ ആളെല്ലാം ഹാ എന്ന് വെക്കാൻ കാര്യം. ഇവിടെ വേറൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെയും സൂര്യൻ ഉദിക്കുകയും സൂര്യൻ അസ്തമിക്കുകയും ചന്ദ്രൻ വരികയും നക്ഷത്രങ്ങൾ ഉണ്ടാവുകയും മരങ്ങളും എല്ലാം ഭൂമിയിലുള്ള എല്ലാം സെയിം ആണല്ലോ ഇവിടെ. പക്ഷെ ഇവിടെ വരുമ്പോൾ ആ ഒരു വൃത്തിയും ആ ഒരു ഓർഡർലി ആയിട്ടുള്ള ലൈഫും നിങ്ങളുടെ ലൈഫിലൊരു ഹാഫ് ഫീലിംഗ് ഉണ്ടാക്കും. ആ ഹാഫ് ഫീലിംഗ് ഉണ്ടാക്കുന്നത് നിങ്ങൾ അവിടുത്തെ സ്ട്രെസ്സിൽ കടന്നു വരുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ അമേരിക്കയിൽ നിന്നും വളരെ ആർക്കും വലിയ ഗവേഷണമില്ലാതെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പിന്നെ അല്ലാതെ മറ്റേ ടെക്നോളജിയുടെ അഡ്വാൻസ്മെൻറ്റും അത് ഉപയോഗപ്പെടുത്തുന്നതും അത് ലൈഫിൽ നമ്മൾ കൊണ്ടുവന്ന് ലൈഫ് ഈസിയാക്കുന്നതുമായ ഒത്തിരി കാര്യങ്ങൾ അമേരിക്കയിൽ നിന്ന് പഠിക്കാനുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാൻ സാധിച്ചു. ഇനിയും അമേരിക്കയിലെ ജനങ്ങളോട് ശ്രീ MLA എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്? അടുത്ത കേരള രാഷ്ട്രീയത്തിൽ
എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? തീർച്ചയായിട്ടും പ്രവാസികൾ, ഇപ്പോൾ അമേരിക്കയിലുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള നമ്മുടെ പ്രവാസി സമൂഹമെന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ച്, സംസ്ഥാനത്തെ സംബന്ധിച്ച് വളരെ ഇൻറ്റഗ്രൽ പാർട്ടായിട്ടുള്ള ഒരു സമൂഹമാണ്. വളരെ ക്ലൂസായിട്ടും ഇൻട്രൻസിക്കായിട്ടുമാണ് നമ്മുടെ ഒരു ആ ഒരു ബന്ധം ഊഷ്മളമായി നിലനിന്നാണ് പോകുന്നത് എല്ലാ നിലയ്ക്കും. ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ വരാനും ഇവിടുത്തെ പരിപാടിയിൽ പങ്കെടുക്കാനും ഇന്നും നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയും ഞങ്ങളൊക്കെ വരുമ്പോൾ കാണിക്കുന്ന സ്നേഹവും എല്ലാം ഞങ്ങൾക്ക് ഒരുപാട് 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 നന്ദിയും കടപ്പാടും ഒക്കെ തോന്നുന്ന കാര്യങ്ങളാണ്. ഇൻ ദ സെയിം വേ ഞാൻ പിന്നെ എനിക്ക് അമേരിക്കൻ മലയാളികളോട് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ നമുക്ക് നിങ്ങൾ 100% ശരിയായിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാവർക്കും കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഒരു നിരാശയും അതവർക്ക് അതിൻ്റെ അകത്തൊരു ഡിസപ്പോയിൻമെൻറ്റും അവർ പങ്കുവയ്ക്കാറുണ്ട്. ഞങ്ങളുടെ നാട് നമ്മുടെ നാട് നന്നാവത്തില്ല, നന്നായിട്ടില്ല, ഇങ്ങനെ ആണെങ്കിൽ ഞങ്ങളൊക്കെ ഇനി അങ്ങോട്ട് വരേണ്ടതില്ലല്ലോ എന്നുള്ള പോലെ ഒരു നിരാശാബോധം അവരെപ്പോഴും പറയാറുണ്ട്. പക്ഷേ ആ നിരാശാബോധം ഉണ്ട് എന്ന് അതിന് കാരണങ്ങളുണ്ട്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ആ നിരാശാബോധത്തിൽ നിന്നും നമ്മൾ ജനിച്ചു വളർന്ന നാടിനെ തള്ളിക്കളയാതെ ഞങ്ങളെപ്പോലുള്ളവർ, ഞാൻ ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കും, അപ്പോൾ രണ്ടും കൂടെ ചേർത്ത് ഞാൻ പറയാം, കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാക്കണം, ആ മാറ്റത്തിന് വേണ്ടി പരിശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയത്തെ ഞാൻ നിർവചിക്കുന്നത്. അങ്ങനെയാണ്, അതിന് വേണ്ടിയിട്ടാണ് എനിക്ക് കിട്ടിയൊരു അവസരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. മാറ്റത്തിന് വേണ്ടി പരിശ്രമിക്കാനുള്ളൊരു അവസരമായിട്ടാണ് കാണുന്നത്. ആ മാറ്റത്തിന് വേണ്ടി ഞങ്ങളെപ്പോലുള്ളവർ പരിശ്രമിക്കുമ്പോൾ, ആ പരിശ്രമത്തിന് ശക്തി പകരാൻ ഞാൻ മാത്രമല്ല എന്നെപ്പോലുള്ളപ്പോൾ അതിന് ശക്തി പകരുന്ന രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പുതിയ ആശയങ്ങൾ നല്ലതാണ്, ശരിയാണെങ്കിൽ അതിനെ പിന്തുണയ്ക്കുകയും നാട്ടിലൊരു മാറ്റം വരുത്താൻ വേണ്ടി ഒരു ഒരു മൊമെൻ്റം, ഒരു ഫോഴ്സ് കൊടുക്കാൻ പ്രവാസികൾക്ക് കഴിയും. കാരണം എപ്പോഴും അവരുടെ അഭിപ്രായത്തിനൊരു വിലയുണ്ട്, അവരെപ്പോഴും ഒരു ഇൻഫ്ലുവൻസേഴ്സാണ് നമ്മുടെ സമൂഹത്തിൽ. കാരണം സമൂഹത്തിൻ്റെ ചിന്തയെ മാറ്റിയെടുത്താൽ മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന മാറ്റം ഗ്രൗണ്ടിലുണ്ടാകത്തുള്ളൂ. അതല്ലാതെ സമൂഹത്തിൻ്റെ ചിന്തയെ മാറ്റാതെ നമുക്കൊരാൾക്ക് പോയി മാത്രം മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ സമൂഹത്തിൻ്റെ ചിന്താഗതിയെ മാറ്റുന്നതിൽ പ്രവാസികൾക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവർ അവരുടേതായ നിലയിൽ ആ ഒരു ഇൻഫ്ലുവൻസേഴ്സ് എന്ന നിലയിലാണ് ഞാൻ അവരെ കാണുന്നത്. ദ കമാൻഡ് ഗ്രേറ്റ് റെസ്പെക്റ്റ്, അവർ അവരോട് വലിയ ബഹുമാനം ഉണ്ട്. അതുമാത്രമല്ല, പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഈ നാട്ടിൽ ഇത്രയും ദീർഘകാലം താമസിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള അനുഭവ സമ്പത്തും എക്സ്പീരിയൻസും ഐഡിയാസും അതുപോലുള്ള മറ്റാ കാര്യങ്ങളെല്ലാം നാട്ടിലേക്ക് പകർന്ന് നൽകാൻ പറ്റുന്ന പോലെ നാടുമായി ബന്ധപ്പെട്ട് നാട്ടിലെ ഭരണാധികാരികളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഒക്കെ നിങ്ങളുടെ ഒരു അതൊരു സേവനം, ആ ഒരു സേവനം നാടിന് വേണ്ടി ചെയ്യണം. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ വലിയൊരു ദുരന്തത്തിൻ്റെ നടുവിലോ അല്ലെങ്കിൽ മുമ്പിലോ ആണ് നിൽക്കുന്നത്. കേരളത്തിലെ വയനാട്ടിലുണ്ടായ വലിയ ദുരന്തം, എപ്പോഴൊക്കെ കേരളത്തിന് അങ്ങനെ വലിയ പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്, അപ്പോഴെല്ലാം പ്രവാസികൾ, വിദേശ മലയാളികൾ അത്ര കരുതലോടുകൂടി കൈപിടിച്ച് കേരള സമൂഹത്തെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിയേ ഉണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളിൽ വളരെ ഒരു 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 ഹൃദയം കൊണ്ടുള്ള സമീപനം കേരളത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രവാസികളുണ്ടാകണം, അമേരിക്കൻ മലയാളികളുടെ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനെപ്പറ്റി പറഞ്ഞതുകൊണ്ട് സൂചിപ്പിച്ചതുകൊണ്ട് മാത്രം ഒരു ചെറിയ കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. അതായത് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ വളരെയേറെ സഹായിച്ച, പ്രത്യേകിച്ചും 2018 വെള്ളപ്പൊക്കത്തിന് ഞങ്ങൾ ഇവിടുന്നൊക്കെ, ഇവിടുന്നല്ല, ഞാൻ അമേരിക്കയിലെ മാത്രം കാര്യമല്ല പറയുന്നത്, വിദേശ മലയാളികൾ ധാരാളം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. വളരെ അർഹിക്കുന്നതായിട്ടുള്ള ഇഷ്ടം പോകുന്ന വളരെ വലിയ തുക തന്നെ സമാഹരിച്ച് അയച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ഈ ദുരന്തം വന്നപ്പോഴേക്കും 1% ആൾക്കാർ ആ കഴിഞ്ഞ തവണത്തെ ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഞാൻ എനിക്കതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് കള്ളമാണോ സത്യമാണോ ഒന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ പൊതുവെ ഒരു പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് 2018 വെള്ളപ്പൊക്കത്തിന് കൊടുത്ത ഫണ്ട് ദുർവിനിയോഗം ചെയ്തെന്നും അർഹതപ്പെട്ട കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു പൊതു പരാതി ആണ് വിദേശ മലയാളികളുടെ ഇടയ്ക്ക് പരന്നിരിക്കുന്ന ഒരു വാർത്ത. അത് പിന്നെ അതുകൊണ്ട് തന്നെ ഈ ദുരന്തം ഉണ്ടായപ്പോൾ പലരും ആ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ മടിച്ചു നിന്നിട്ടുണ്ട് എന്നുള്ളൊരു ഒരു സത്യമാണ്. ഈയൊരു സാഹചര്യത്തിൽ അങ്ങേറ്റം ഒരു നിരാശാജനകമായൊരു കാര്യമാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പോലുള്ള ഒരു നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ ആളുകൾക്ക് വിശ്വാസമില്ലാത്ത നിലയിലേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ അതപ്പതിപ്പിച്ചത് ഭരണാധികാരികൾക്ക് അതിൽ നിന്ന് അതിൻ്റെ ഉത്തരവാദിത്വം അറിയിക്കാൻ കഴിയില്ല. കാരണം 2018 ഇങ്ങനെ ദുരന്തത്തിന് മുമ്പിൽ കൈയഴിച്ച് സഹായിച്ച പ്രവാസികളോട് അവർ അതിൽ സുതാര്യത ഉണ്ടായിരുന്നുവെങ്കിൽ
ഇന്ന് അതിൻ്റെ ഇരട്ടിയായി സഹായം ലഭിക്കുന്നു. ആ സുതാര്യത ഇല്ലാതെ പോയത് അല്ലെങ്കിൽ ചെയ്യാതെ പോയത് കൊണ്ട് ഇപ്പോൾ അതിന് വലിയ വില കേരളം സംസ്ഥാനം കൊടുക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ആ ഒരു കാര്യം കൂടി ദുഃഖകരമായി സൂചിപ്പിക്കുമ്പോൾ തന്നെ, എന്നിരുന്നാൽ പോലും എല്ലാ പരിമിതികൾക്കിടയിലും ഈ സംസ്ഥാനത്തിന് വേണ്ട എല്ലാ സഹായവും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും എനിക്ക് എന്നോട് ഇത്രയും നേരം എൻ്റെ ആശയങ്ങൾ പങ്കുവയ്ക്കാനും അതുപോലെ കേരളത്തെക്കുറിച്ചും എനിക്കും ഉള്ള നിരവധി കാഴ്ചപ്പാടുകൾ എന്നോട് ഷെയർ ചെയ്യുകയും ചെയ്ത ഹ്യൂസ്റ്റൺ ന്യൂസിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഇതൊരു നല്ലൊരു അവസരമായി ഞാൻ കാണുന്നു. ഐ എൻജോയ് ദി ഇന്റർവ്യൂ. താങ്ക് യു. നമ്മൾ ഇത്രയും സമയം നമ്മളോടൊത്ത് ചെലവഴിച്ച മൂവാറ്റുപുഴ എം എൽ എ ശ്രീ മാത്യു കുഴൽനാടന് ഹ്യൂസ്റ്റൺ വോയിസിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നന്ദി.